വെൽക്കം ടു കണ്ണാടി വ്ളോഗ്സ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇപ്പോൾ പുറത്തൊക്കെ നല്ല മഴയാണ്, എല്ലായിടത്തും മഴ തന്നെയാണ്. ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ, വെയിലെന്ന് പറയണതില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വീട്ടിലെ അമ്മമാർക്കും ഒക്കെ ആയാലും ഉള്ളൊരു പ്രശ്നമാണ് തുണികൾ ഉണക്കി മടക്കി എടുക്കുക എന്നുള്ളത്. കഴുകൽ എങ്ങനെയെങ്കിലും കഴുകാം, ഇത് ഉണക്കാനായിട്ട് എങ്ങനെ ഉണക്കും? വെയിലുമില്ല, അകത്ത് ഇടാനായിട്ട് കുറേ സ്പേസും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്പേസിൽ നമുക്കിത് ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ സുഖമായിട്ട് ഒത്തിരി തുണികൾ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു 3-4 പൈപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വളകൾ എടുത്തിട്ടുണ്ട്, സെല്ലോ ടൈപ്പ് വേണം. അപ്പോൾ നമ്മൾ പണി തുടങ്ങാൻ പോകണം. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കുഞ്ഞുങ്ങളുള്ള വീടുകളാണെങ്കിൽ വളരെ ഉപകാരപ്പെട്ടതാണ് കേട്ടോ. കാരണം കുഞ്ഞുങ്ങളാവുമ്പോൾ എപ്പോഴെപ്പോഴും വളരെ, അതായത് കുഞ്ഞു വാവകളൊക്കെ ഉള്ള വീടുകളിൽ എപ്പോഴെപ്പോഴും ഒരു മൂത്രമൊഴിച്ച തുണികൾ അത് നമുക്ക് മാറ്റാതെ രക്ഷയില്ല. സ്നാഗിയൊക്കെ ഇടാന്നുണ്ടെങ്കിലും അവർക്ക് അത്ര എന്താ പറയുക, നല്ലതും അല്ല, അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് തുണികൾ ഇങ്ങനെ ഉണക്കിയെടുക്കാനുള്ളൊരു അടിപൊളി, കുറച്ച് സ്ഥലം മതി, പക്ഷെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതാ ആദ്യം തന്നെ ഒരു PVC പൈപ്പിൻ്റെ അറ്റത്ത് നമ്മളൊരു വള വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സെല്ലോ ടേപ്പ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാനിങ്ങനെ ക്രോസ് ആയിട്ടാണ് ചെയ്തെടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ഉറപ്പോടുകൂടി നമ്മുടെ ആ വള അവിടെ ഒട്ടിയിരുന്നോളും. അത് കഴിഞ്ഞ് നമ്മളൊരു കുറച്ച് സ്പേസ് ഇട്ടിട്ട് നമുക്ക് അടുത്ത വള ഇതേപോലെ തന്നെ പോലെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു പൈപ്പിൽ ഒരു 6 വള, അപ്പോൾ അതായത് ആ ഒരു പൈപ്പിൽ നമുക്ക് 6 ക്ലോത്തൊക്കെ ഇടാൻ പറ്റും. ആ രീതിയിലാണ് കൊടുക്കുന്നത്. അത് ഇത്തിരി അടുത്തടുത്ത് പോകുമെന്ന് തോന്നണമെങ്കിൽ ഒരു പൈപ്പിനകത്ത് 4 എണ്ണം കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് സ്പേസ് കിട്ടും. അപ്പോൾ അത് എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം കേട്ടോ. അതായത് എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയപ്പോൾ ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ 2 എണ്ണം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ, അത് കഴിഞ്ഞിട്ട് സെൻറ്ററിൽ കുറച്ച് പോർഷൻ നമ്മൾ ഇടാം, സെൻറ്ററായിട്ട് ഇടാം. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ വേറെ പൈപ്പിൽ നമ്മൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ജോയിൻ ചെയ്യാൻ കുറച്ച് സ്പേസ് വേണമല്ലോ, അതിന് വേണ്ടി നമുക്ക് കുറച്ച് ഇടം നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ 4 എണ്ണോ 6 എണ്ണോ ഒക്കെ വെച്ചിട്ട്, അതായത് പൈപ്പിൻ്റെ നീളം അനുസരിച്ച്, ഭയങ്കര വലിയ പൈപ്പ് എടുക്കാണ്ടിരിക്കുക നല്ലത്. ഇങ്ങനെ, അതായത് നമ്മുടെ ഒരു നമ്മൾ എന്താ പറയുക, നമ്മുടെ ഈ കൈപ്പത്തിയുടെയൊക്കെ ആ നീളം അതായിരിക്കും കുറച്ചും കൂടി നമുക്ക് കംഫർട്ടുള്ളൂ. ഭയങ്കര നീളമാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തുണി ഇടുമ്പോൾ ഒരു സൈഡ് വളരെ താന്നു പോകും, പിന്നെ അപ്പുറത്തേക്ക് ബാലൻസ് ചെയ്തിടാനായിട്ട് നമുക്കിത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അധികം നീളം എടുക്കണ്ട, ഇങ്ങനെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്ന് അപ്പോൾ കുറച്ച് നമുക്ക് ചെയ്യുമ്പോഴാണല്ലോ ഓരോരോ ഐഡിയ കിട്ടുക. ആദ്യം ഞാൻ ഓരോന്ന് മുറിച്ചെടുത്ത് ടേപ്പ് എടുത്ത് ഞാൻ ഒട്ടിച്ചേർന്നത്. പിന്നെ എനിക്ക് തോന്നി അതിലും നല്ലത് ആദ്യം തന്നെ കുറച്ച് ആ ഒരു അളവ് നമുക്ക് കിട്ടുമല്ലോ, ആ അളവിന് ഞാൻ എന്താ വെച്ചാൽ കുറച്ച് എടുത്തിട്ട് കൈമങ്ങ് ഒട്ടിച്ചങ്ങ് വെച്ചു. പിന്നെ നമുക്ക് എളുപ്പത്തിൽ ചടപടേന്ന് നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒട്ടിച്ചെടുക്കണതിൽ കൂടുതൽ ഡൗട്ടൊന്നും ഇല്ലല്ലോ, സിമ്പിളാണ്. ഇങ്ങനെ വളകൾ ഒട്ടിച്ചെടുക്കാം. ഇനിയിപ്പോൾ വലിയ വളയാണെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നമ്മുടെ ഹാങ്കറിന് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് വലുതായാലും വള പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഇപ്പോൾ ചെറുതുണ്ടായപ്പോൾ അത് കുറച്ചും കൂടി നല്ല ബലത്തിൽ നിൽക്കും ചെറുതാണെങ്കിൽ കേട്ടോ. വലുതാവുമ്പോൾ അത് ചിലപ്പോൾ ഇത്തിരി അതിനിങ്ങനെ ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം ചെറുതുണ്ടെങ്കിൽ ചെറുതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി 4 എണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരെണ്ണം കൂടി ഇതേമാതിരി തന്നെ വേഗം നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ പറയും, നമ്മൾ നനഞ്ഞ പാടെയല്ല, നമ്മൾ തുണിയൊക്കെ നല്ലപോലെ വാഷ് ചെയ്ത് നല്ലപോലെ പിഴിയുക. ഇനി മെഷീനിൽ ചെയ്യുന്നവരാണെങ്കിൽ ഡ്രയറിലിട്ടതിന് ശേഷം നമുക്ക് ഇത് രാത്രിയൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒരു മുറിയിൽ, നമ്മൾ കിടക്കുന്ന മുറിയിൽ ഒരിക്കലും നമ്മൾ നനഞ്ഞ തുണികൾ ഇടാതിരിക്കുക. കാരണം നമ്മൾ ഫാനും കൂടി ഇട്ട് കിടക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഈർപ്പം അടിച്ചിട്ട് നമുക്ക് ജലദോഷം കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അല്ലാതെ ഇപ്പം നമ്മൾ കിടക്കാത്ത മുറി ഉണ്ടല്ലോ, അവിടെ ഇപ്പോൾ എന്തായാലും ഫാനൊക്കെ വളരെ കുറച്ചായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ രാത്രി നമുക്ക് അതായത് നമുക്ക് അത്യാവശ്യമുള്ള തുണികളൊക്കെ ഉണക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ചെയ്തിട്ട് ഇതിനകത്ത് നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം. ചെറിയ രീതിയിൽ ഫാനും ഇട്ട് കൊടുത്താൽ നേരെ വെളുക്കുമ്പോഴേക്കും നല്ല സെറ്റായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ആ 5 എണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി നീളമുള്ള ഒരു പൈപ്പ് എടുക്കാം. ആ പൈപ്പിനകത്ത് നമ്മൾ ആ സെൻറ്റർ പോർഷൻ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ ഒരു കയറ് വെച്ചിട്ട്, അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും നല്ല കയറ് തന്നെ വേണമെന്നില്ല, തുണി മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ആവരുത്. കാരണം നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാണ്. എഗെയിൻ നമ്മൾ പ്ലാസ്റ്റിക് വെച്ച് ടൈ ചെയ്യുമ്പോൾ അത് ഇത്തിരി പാടായിരിക്കും ഇരിക്കാനായിട്ട് കേട്ടോ. അതുകൊണ്ട് അതല്ലാതെ നൂലോ എന്തെങ്കിലും ഇട്ടിട്ട് തുണിയാകുമ്പോൾ അതിൽ നല്ല കംഫർട്ടായിട്ടിരിക്കും. നല്ല കോട്ടൻ്റെയൊക്കെ നല്ല കുഞ്ഞു പീസുകളുണ്ടെങ്കിൽ അത് വെച്ച് നല്ല പോലെ അങ്ങ് കെട്ടി അങ്ങ് കൊടുക്കുക. പിന്നെ അത് എന്തെങ്കിലും ഭംഗിയൊക്കെ ഇതാക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ അഴയുടെ പണിയുടെ ഏകദേശം ഒരു 80% അല്ലെങ്കിൽ 90% ആയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു കയറ് അത് മറ്റേ എങ്ങനത്തെ ആയാലും എടുക്കാം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും കുഴപ്പമില്ല, അല്ലാതെ നമ്മുടെ കയറിൻ്റെ ഇല്ലേ അങ്ങനത്തെ ആയാലും ഒന്നും പ്രശ്നമില്ല. അത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ കെട്ടിയ ഒരു പൈപ്പില്ലേ, ഒറ്റൊരു പൈപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് അതിൻ്റെ അപ്പുറത്തോടെ ഈ സാധനം അപ്പോഴേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇപ്പുറത്ത് എത്തിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ രണ്ടറ്റവും പിടിച്ചിട്ട് ഒരു അതായത് ആ ഒരു പൈപ്പിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് നമ്മൾ ഒരു കുഞ്ഞൊരു കെട്ട് കെട്ടണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉറിയൊക്കെ കെട്ടണ പോലെ, അതായത് ആ ഒരു ബാലൻസിങ് കറക്റ്റ് ആവാനാണ് കേട്ടോ. അതായത് അല്ലെങ്കിൽ ഒരു സൈഡ് താന്ന് ഒരു സൈഡ് ഇതായി പോകരുത്. കാരണം നമ്മൾ ഈ സെൻറ്ററിൽ പൈപ്പിൻ്റെ സെൻറ്റർ മാത്രം പിടിച്ചിട്ട് എവിടെയെങ്കിലും കെട്ടി കൊളത്തിട്ട് കഴിഞ്ഞാൽ ഒരു സൈഡ് താന്ന് പോവും. അങ്ങനെ 1-2 ദിവസം ഇങ്ങനെ ലാലക്കം കളിക്കും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേമാതിരി ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് സെൻറ്റർ നോക്കി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കെട്ടങ്ങ് കെട്ടിയാൽ മതി. അപ്പം നല്ല ബാലൻസ് ചെയ്ത് നമ്മുടെ നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ തുണികൾ അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. കാരണം അല്ലാതെ നമുക്ക് എന്ന് വെച്ചാൽ നമ്മളൊരു ലൊട്ടിലൊടുക്ക് പണിയാണല്ലോ നമ്മൾ ചെയ്യുന്ന എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതായത് നമുക്ക് നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ഥലം കുറവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അതായത് ഇപ്പോൾ അഴ കെട്ടി വിരിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹാളിലും എല്ലാവരുടെയും മഴയൊക്കെ കെട്ടി ഉണക്കിയെടുക്കണത് ഇത്തിരി പണിയാണ്. അപ്പോൾ ഇതിങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ല സെറ്റാക്കി നമുക്ക് രാത്രിയൊക്കെ ഇട്ട് ഒരു ചെറിയ ഫാനൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഉണക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ, അതായത് അവരുടെ കുഞ്ഞു കുഞ്ഞു മുണ്ടുകളും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം, കിടലൻ ടിപ്പുകളും ഹെയർ പാക്കുകളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതുവരേക്കും ഇറ്റ്സ് മീ ശ്രുതി സൈനിങ് ഓഫ്. ബൈ.